ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സഹോദരി തങ്കമ്മയാണ് നമുക്കൊപ്പം ഉള്ളത്. ചെറുപ്പത്തിലെ സമാധിയാകുമെന്ന് ചേട്ടൻ പറയും. അണ്ണന് അത് അച്ഛൻ ഈ കഥ അപ്പൂപ്പൻ മരിച്ച കഥ പറഞ്ഞതിന് ശേഷം അണ്ണൻ ഒരാഗ്രഹം. എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. അച്ഛന്റെ അച്ഛനാണ് സമാധിയായത്. സമാധിയായത് മരുത്തോമലയില്. ഒരു കുടുംബത്തിൽ ഒന്നും ഇങ്ങനെയാവാം. എങ്ങനെയാണോ എല്ലാവരും ഒന്നുപോലായി പോയത്? ആ വിവരമാണ് എന്റെ അണ്ണനോട് എന്റെ അച്ഛൻ കഥ പറയണത്. എന്നിട്ട് മരുത്തോമലയിൽ സമാധിയായെന്ന് എനിക്കൊരു 3 വയസ്സ് പ്രായമുള്ളപ്പം പറയുന്നത് എനിക്ക് ഇന്നും നല്ല ഓർമ്മയുണ്ട്. ഭയങ്കരം തന്നെ. അപ്പൊ അത് കേട്ട് ഗോപൻ സ്വാമിയും സമാധിയാകണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ആളുകള് എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്. ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ട്. ഇത്രേ കാര്യത്തില് ഇതെന്നാ പറയുന്നത്? സമാധി ആകണമെന്ന് ഒരു 30 കൊല്ലം കൊണ്ടാണ് അവൻ മനസ്സിൽ ദൃഢമായി തറപ്പിച്ചു വെച്ചിരുന്നത്. എന്തോ നാടോ ഇതൊക്കെ? എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങൾ ഉണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പം വിവാഹം കഴിക്കണില്ല, എനിക്ക് വിവാഹമേ വേണ്ട, ഞാൻ സ്വാമിയായിട്ട് പോകും അച്ഛാ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. അപ്പൊ അച്ഛന്റെ നിർബന്ധ പ്രകാരമാണ് അണ്ണൻ കല്യാണം കഴിഞ്ഞത്. അച്ഛന്റെ നിർബന്ധ പ്രകാരമായിട്ടെങ്കിലും എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്കൊരു വെള്ള പെണ്ണ് വേണം, വെളുത്ത പെണ്ണ് വേണം. ഇനി ഞാൻ അങ്ങനെ പരന്നറിഞ്ഞ് നിന്ന് പോവാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ. അങ്ങനെ പോവോ? നമുക്ക് ഇറ്റലിയിൽ നിന്ന് ഒരു ജെറ്റിലെ തപ്പാം. എനിക്ക് സമാധിയാകണം. അത്രയ്ക്ക് എനിക്ക് ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ദൈവത്തിനെ ദാനിക്കുകയാണ്. വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ. ആളുകൾ എന്തിനാ ചിരിക്കുന്നത്? എന്റെ ഉള്ളിലെ നിർവൃതി ആളുകൾ അറിയുന്നില്ലല്ലോ. സഹോദരനെ ഒന്ന് അവസാനം കാണണമെന്ന് ആഗ്രഹമില്ലായിരുന്നോ? ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ പ്രേതം ഇല്ലെന്ന് എല്ലാരും പറയുന്നു. സ്വാമി പിന്നെ ഗുഹയ്ക്കകത്താണെന്ന് പറഞ്ഞു. പിന്നെ എന്തിനു കണ്ടിട്ടും കാര്യമില്ലെന്ന് വിചാരിച്ചു. കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്. വിഷമം സഹോദരങ്ങളല്ലേ, ഒരു കൂടപ്പറപ്പല്ലേ. അതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയണില്ല, ഉണ്ട്, ശരി തന്നെ. ഓക്കെ, വരട്ടെ. മാതരം ശക്തിമയം